ഇതാണ്ട വിയറ്റ്നാമിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ചിമ്പാഗോ ചിമ്പാച്ചി എന്ന് പറഞ്ഞ കൊച്ച് അയച്ചു തന്ന വീഡിയോ ആണ്. ലവള് എങ്ങനെയാണ് ബാർബിക്യൂ ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ചെയ്യുന്ന പോലൊന്നും അല്ല കേട്ടോ. അവൾ ആദ്യം ആ ചിക്കൻ എടുത്ത് അങ്ങനെ തന്നെ എടുത്ത് കഴുകി, നിങ്ങൾ കണ്ടല്ലോ നേരത്തെ, നമ്മുടെ ചൂല് പോലെയുള്ള വൈക്കോലിനകത്ത് ചുരുട്ടിക്കേട്ടി ഇങ്ങനെ ചട്ടിക്കകത്ത് വെച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കും. നല്ല തിളച്ച് വരുമ്പം അതിനെ തുറന്നെടുത്ത് അതിൻ്റെ നമ്മൾ കെട്ടി വെച്ച ആ സാധനം പുറത്തെടുത്ത് അതിനകത്ത് ചിക്കൻ്റെ തൊലിയും അതിന് ശേഷമാണ് കളഞ്ഞ് ഇതുപോലെ മസാലയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് മല്ലിയുടെ ഇലയുടെ തണ്ടൊക്കെ വെച്ച് നമ്മുടെ മറ്റേ എന്താ പറയുക ചേനയുടെ ഇല വെച്ച് പൊതിഞ്ഞ് ഫോയിൽ പേപ്പർ വെച്ച് കെട്ടിയെടുത്ത് അവനെ നല്ല പാക്കാക്കിയിട്ട് ബാർബിക്യൂവിൻ്റെ പുറത്ത് വെച്ച് നല്ല ചുട്ടെടുക്കും. അതിനുശേഷം പെങ്കൊച്ച് പോയി കുളിച്ച് നല്ല ഫ്രഷായി വന്ന് അവൾ അതങ്ങ് കഴിക്കുകയാണ്. കണ്ടില്ലേ, അവർക്ക് അടിപൊളി ടേസ്റ്റാണ്. നമുക്കെങ്ങനെയാണെന്ന് അറിയില്ല, വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.